കാസർഗോഡ് ഓട്ടോ ഡ്രൈവർ അബ്ദുൾ സത്താറിന്റെ മരണത്തിൽ ആരോപണ വിധേയനായ എസ് ഐ ഓട്ടോറിക്ഷ തൊഴിലാളിയോട് അപമര്യാദയായി പെരുമാറുന്ന വീഡിയോ പുറത്തു. എസ് ഐ അനൂപാണ് ഓട്ടോ തൊഴിലാളി നൌഷാദിനോട് മോശമായി പെരുമാറിയത്. ആ ദൃശ്യങ്ങളിലേക്ക്. അബ്ദുൾ സത്താറിന്റെ ഓട്ടോറിക്ഷ പിടിച്ചെടുത്ത സമയത്ത് പോലീസ് ഗതാഗത കുരുക്കുണ്ടാക്കിയിരുന്നു. ഓട്ടോറിക്ഷയുടെ താക്കോൽ എസ് ഐ ഊരിയെടുത്തെന്ന് അബ്ദുൾ സത്താർ മറ്റ് യാത്രക്കാരോട് പറയുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ഞങ്ങൾക്ക് പോകേണ്ടത് അങ്ങോട്ടേക്ക്. താക്കോലെടുത്തിട്ട് പോയിനാട്, താക്കോലെടുത്തിട്ട് പോയിനല്ലേ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് ഉടനെ താക്കോലെടുത്തിട്ട് പോയി. വണ്ടിയില്ലേ, വണ്ടിയിലെ താക്കോലെടുത്തിട്ട് പോയി. അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ നൽകും കാസർഗോഡ് നിന്ന്. അരുൺ, ഈ അബ്ദുൾ സത്താറിന്റെ മരണം ഇതിനോടകം തന്നെ അവിടെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഈ എസ് ഐ വളരെ പകയോടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് പെരുമാറുന്നു എന്നതാണല്ലോ ഒരു ആരോപണമായി, ഒരു വിമർശനമായി വരുന്നത്. അത് സാധൂകരിക്കുന്നതാണോ ഈ ദൃശ്യങ്ങൾ? ബിജുകുമാർ, എസ് ഐ അനൂപ് മുൻപും ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് പകയോടെ പെരുമാറിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. എസ് ഐ അനൂപ് ആദ്യം മഞ്ചേശ്വരത്തായിരുന്നു, മഞ്ചേശ്വരം സ്റ്റേഷനിലായിരുന്നു. അതിനുശേഷം ബദിയടുക്കയിലേക്ക് മാറ്റി. ഈ ബദിയടുക്ക പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതിനിടെ ഈ ഓട്ടോ ഡ്രൈവർമാർക്ക് അധികമായി ഫൈൻ എഴുതി കൊടുത്തു എന്നൊരു പരാതി എസ് ഐ അനൂപിനെതിരെ നിലനിന്നിരുന്നു. അത് വലിയ തോതിൽ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. ഈ അബ്ദുൾ സത്താറിന്റെ മരണത്തിന് മുൻപ്, അബ്ദുൾ സത്താറിന്റെ ഓട്ടോറിക്ഷ പിടിച്ചെടുക്കുന്നതിന് മുൻപ് നൌഷാദിനോട് എസ് ഐ അനൂപ് മോശമായി പെരുമാറുന്നതിന്റെ വീഡിയോ ദൃശ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതിന് ആധാരമായ ഒരു കാര്യം, ഈ യാത്രക്കാരോട് നൌഷാദ് മോശമായി പെരുമാറി എന്നൊരു പരാതി കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ഓട്ടോ പിടിച്ചെടുക്കാൻ എസ് ഐ അനൂപ് നൌഷാദിന്റെ അടുത്തെത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും അതും വലിയ വിവാദങ്ങൾക്കിടയായിട്ടുണ്ട്. നൌഷാദും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ എസ് ഐ അനൂപിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന ആവശ്യം കുടുംബം നേരത്തെ തന്നെ ഉന്നയിച്ചു കഴിഞ്ഞു. എസ് ഐ അനൂപിനെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങൾക്ക് കളമൊരുങ്ങുന്നു എന്ന് വേണം പറയാൻ. വിജയകുമാർ, അരുൺ, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഈ എസ് ഐ അനൂപ് ഈ നിലയിൽ അവിടെ ഓട്ടോ ഡ്രൈവർമാരോട് പ്രതികരിക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ ഇപ്പോൾ നൌഷാദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അയാളെ ബലമായി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. നേരത്തെ അബ്ദുൾ സത്താറിൻ്റെ ഓട്ടോയുടെ ചാവി ഊരിക്കൊണ്ടു പോകുന്നു. വഴിയുടെ നടുവ് ആ ഓട്ടോ നിർത്തിയിടേണ്ടി വരുന്നു. അവിടെ റോഡ് ഗതാഗതം ആകെ തടസ്സപ്പെടുന്നു. അപ്പോൾ അബ്ദുൾ സത്താർ പറയുന്നുണ്ട്, എൻ്റെ വാഹനത്തിൻ്റെ ചാവി ഇതായി പോലീസ് കൊണ്ടുപോയി, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ഈ നിലയിൽ അവിടെ ഒരു ഓട്ടോ ഡ്രൈവേഴ്സിനോട് ഇങ്ങനെ പെരുമാറാൻ തക്ക വിഷയം എന്താണ്? അതിൽ പോലീസിന് എന്താണ് മറുപടി പറയാനുള്ളത്? ഇപ്പോൾ വിളിച്ചാൽ ഈ ഓട്ടോ ഡ്രൈവർമാർ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമല്ലോ സാധാരണഗതിയിൽ. ഇങ്ങനെ ബലപ്രയോഗത്തിലൂടെ അവരെ പിടിച്ചുകൊണ്ട് പോകേണ്ടുന്ന എന്ത് സംഗതി എന്നാണ് പോലീസ് പറയുന്നത്? ഇതിന് പോലീസിന് എന്തെങ്കിലും ഒരു മറുപടി പറയാനുണ്ടാകുമല്ലോ. വിജയകുമാർ, പോലീസിന്റെ വിശദീകരണം വരുന്നത് നൌഷാദ് യാത്രക്കാരോട് മോശമായി പെരുമാറി എന്ന പരാതി ലഭിച്ചു. ആ പരാതി അന്വേഷിക്കുന്നതിന് വേണ്ടി എസ് ഐ അനൂപ് എത്തിയതാണ്. ആ സമയത്ത് നൌഷാദ് പോലീസിനോട് സഹകരിച്ചില്ല എന്നൊരു വിശദീകരണമാണ് പോലീസ് നൽകുന്നത്. പക്ഷേ ആ വീഡിയോയിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. നേരത്തെ തന്നെ നൌഷാദ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. എസ് ഐ സ്റ്റേഷനകത്ത് വെച്ചും നൌഷാദിനോട് മോശമായി പെരുമാറി.
അതിനുശേഷമാണ് വീണ്ടും ഈ നടു റോട്ടിലേക്ക് ഓട്ടോ തടുത്ത് നൌഷാദിനോട് കയർക്കുകയും കോളറിൽ കയറി പിടിക്കുകയും ചെയ്യുന്ന ആ ഒരു ദൃശ്യങ്ങളൊക്കെ സംഭവിക്കുന്നതാണ് നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. നൌഷാദ് എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ എസ് പിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കും ഒക്കെ പരാതി നൽകുമെന്ന് നൌഷാദ് സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഈ സത്താറിന്റെ ആ ഓട്ടോ പിടിച്ചെടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ സമയത്ത് അബ്ദുൾ സത്താർ നിസ്സഹായ അവസ്ഥയിൽ എന്റെ ഓട്ടോറിക്ഷയുടെ ചാവി താക്കോൽ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അബ്ദുൾ സത്താറിന്റെ മരണത്തിന് പിന്നാലെ പോലീസ് വലിയ ആരോപണം അവിടെ നേരിടുന്നുണ്ട്. അതിനിടെയാണ് ഈ പോലീസിന്റെ സമീപനത്തിൽ അല്ലെങ്കിൽ പോലീസിനെതിരെ വലിയ വിമർശനം ഉയരാവുന്ന തരത്തിൽ ദൃശ്യങ്ങളും പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ പോലീസിനെതിരെ നടപടി വേണമെന്ന് ഇപ്പോൾ അവിടുത്തെ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിശദാംശങ്ങളാണ് അരുൺ പാഴക്കൽ നൽകിയത് കാസർഗോഡ്.